ഇന്ന് നിന്റെ ലോകത്ത് മനുഷ്യനെ നിരാശ സമ്മാനിക്കുന്നത്, അവനെ നിരാശയിലേക്ക് ആപതിപ്പിക്കുന്നത് എന്താണ്? തനിക്കൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നൽ, തനിക്ക് പോരാ എന്ന് തോന്നൽ, മറ്റുള്ളവർക്കൊക്കെ എത്രയുണ്ട്, ഞാനെന്താ ഇങ്ങനെ എന്ന നിരാശ. ആ രൂപത്തിൽ കിട്ടിയതൊന്നും മതിയാവാതെ, കിട്ടിയതിൽ സംതൃപ്തിപ്പെടുന്ന ഒരു മനസ്സില്ലാതെ, ഇതും കിട്ടാത്ത എത്ര പേരുണ്ടെന്ന് പോലും ചിന്തിക്കാതെ, കൂടുതൽ കൂടുതൽ ദുരമൂത്തുകൊണ്ടുള്ള നെട്ടോട്ടം, അത് മനുഷ്യ ജീവിതത്തിൽ എന്നും അസ്വസ്ഥത മാത്രമേ പ്രദാനം ചെയ്യുകയുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാഹു, റവാഹു മുസ്ലിം റഹിമഹുല്ലാ. ഖദ് അഫ്ലഹ, തീർച്ചയായും വിജയിച്ചിരിക്കുന്നു, മൻ അസ്ലമ, മുസ്ലിമായവൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അടിമപ്പെട്ടുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്നവൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. രണ്ടാമത് പറഞ്ഞതാരെയാണ്? വറുസിഖ കഫാഫൻ, വറുസിഖ അവന് നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. കഫാഫൻ, ആവശ്യമുള്ളത് നൽകപ്പെടുകയും ചെയ്തവൻ എന്ന് പറഞ്ഞാൽ ധാരാളമൊന്നുമില്ല, അന്നത്തെ കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്, നിത്യവൃത്തി നടന്നു പോകുന്നുണ്ട്, മറ്റൊരാളുടെ മുമ്പിൽ കൈകാട്ടേണ്ടുന്ന യാചിക്കേണ്ടുന്ന ഒരവസ്ഥയില്ല. ആ രൂപത്തിൽ നൽകപ്പെട്ടവൻ തന്നെ വമ്പിച്ച വിജയം ഭരിച്ചിരിക്കുന്നു. വഖന്നഅഹുല്ലാഹു ബിമാ ആതാഹു, അല്ലാഹു അവന് കൊടുത്തതിൽ അവന് വല്ലാത്ത സംതൃപ്തിയുമാണ്, കിട്ടിയതിൽ തന്നെ അവന് ധാരാളം എന്ന ഒരു സംതൃപ്തി. ആ ഒരു സംതൃപ്തി തോന്നുന്ന മനസ്സുകളുടെ ഉടമകൾ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് ഇങ്ങനെ കാണാം, അല്ലാഹുമ്മ ജഅൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖൂതാ, അല്ലാഹുവേ മുഹമ്മദിന്റെ കുടുംബത്തിന് നീ നൽകുന്ന റിസ്ഖ് ഖൂതൻ, അന്നത്തെ ആവശ്യത്തിനുള്ളതാക്കണേ. മറ്റൊരാളുടെ മുമ്പിൽ യാചിക്കേണ്ടുന്ന ഒരവസ്ഥയില്ലാതെ, എന്നാൽ ധാരാളമായി ദൂർത്തടിക്കാനുള്ള വകയും കിട്ടാതെ, അന്നത്തെ കാര്യങ്ങൾക്ക് വേണ്ടി അവന്റെ കാര്യങ്ങൾ നടന്നു പോകുന്ന നിലക്കുള്ള ആ നിലക്കുള്ള സമ്പത്ത് നീ മുഹമ്മദിന്റെ കുടുംബത്തിന് നൽകണേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രാർത്ഥനയിലുള്ളത്. മനുഷ്യന്റെ പ്രകൃതം എപ്പോഴും ധാരാളം നേടണം, ധാരാളം നേടണം എന്നാണ്, അത് ഒതുങ്ങൂല എന്നാണല്ലോ. ധാരാളമായി നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു ഹദീസാണ്, ലൗകാന ലിബ്നി ആദം വാദിയാനി മിൻ മാലിൻ ലബ്തഗാ വാദിയൻ സാലിസ. ഒരു മനുഷ്യനുണ്ടായിരുന്നാൽ സമ്പത്തിന്റെ രണ്ട് താഴ്വരകൾ, ചില റിപ്പോർട്ടിൽ നമുക്ക് സ്വർണത്തിന്റെ ഒരു താഴ്വര എന്നും കാണാൻ സാധിക്കും. സമ്പത്തിന്റെ രണ്ട് താഴ്വരകൾ ഒരാൾക്കുണ്ടായിരുന്നാലും ലബ്തഗാ വാദിയൻ സാലിസ, മൂന്നാമത്തെ ഒന്നുണ്ടാകണമെന്നാണ് അവനും മോഹിക്കുക. രണ്ടുള്ളവൻ ഇനിയും തികഞ്ഞിട്ടില്ല, ആരാത് തികഞ്ഞു എന്ന് പറയണ, ഫുൾ സ്റ്റോപ്പ് ആയി എന്ന് പറയണ ആരുമില്ല. എത്ര കിട്ടിയാലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചാല്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനസ്സറിഞ്ഞൊരു അൽഹംദുലില്ലാ പറയുന്ന ആളുകൾ വിരളമാണ്. ആ അങ്ങനെ പോണു, ധാരാളം ഉള്ളവനോട് ചോദിച്ചാലും പറയാ അങ്ങനെ പോണുണ്ട്, ഒരുവിധം തൃപ്തിയില്ല എന്നർത്ഥം, തൃപ്തിയായിട്ടില്ല അല്ല, അത്ര ഇത്രയൊക്കെയല്ലേ, ആ അതൊക്കെ അങ്ങനെയാണ് പോണുണ്ട്. എന്താണ് ആ പ്രയോഗം സുഹൃത്തുക്കളെ? നമ്മളൊക്കെ അറിയാതെ വന്നു പോകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം സൂക്ഷിക്കണം. ആ പ്രയോഗത്തെ നമ്മൾ ചിന്തിക്കണം. എന്താ കാരണം? നമ്മുടെ മനസ്സ് 100% തൃപ്തിയല്ല എന്നതിന്റെ അതിന്റെ ബഹിർ പ്രകടനമാണ് ആ പ്രയോഗം. അത് വളരെ ഗൗരവമാണ്, അത് ഈ സ്വഭാവം ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നേരെ മറിച്ച് മനസ്സ് നിറഞ്ഞ് അൽഹംദുലില്ലാ, അത് പറയാനുള്ള ഒരു തൃപ്തി, അത് പറയാനുള്ള ഒരു മാനസികമായ അവസ്ഥ. ഒരിക്കൽ മഹാനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിനോട് വന്നിട്ട് വല്ലതും തരണേ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കൊടുത്തു. ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്നെ തന്റെ അനുഭവം പറയാണ്, സഅൽതു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഅതാനി, എനിക്ക് തന്നു അല്ലാഹുവിന്റെ റസൂൽ ഉള്ളത്. സുമ്മ സഅൽതുഹു ഫഅഅതാനി, രണ്ടാമതും ചോദിച്ചു എനിക്ക് അപ്പോഴും തന്നു. സുമ്മ സഅൽതുഹു ഫഅഅതാനി, മൂന്നാമതും ഞാൻ ചോദിച്ചു ചെന്നു അപ്പോഴും തന്നു. സുമ്മ ഖാല, പിന്നെ എന്നോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ ഹക്കീം, ഹക്കീമേ, ഇന്ന ഹാദൽ മാല ഖളിറത്തുൻ ഹുൽവത്തുൻ, ഈ മുതലേ എന്ന് പറഞ്ഞാണ്ടല്ലോ, അതിനൊരു വല്ലാത്ത ഭംഗിയും വല്ലാത്തൊരു മധുരമുള്ള വസ്തുതയാണ്. അതിങ്ങനെ മനുഷ്യന് കിട്ടും തോറും അതിന്റെ കൊതിയും മധുരവും ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരികയാണ് ചെയ്യുക.
അതുകൊണ്ട് വല്ലാതെ ഇങ്ങനെ ആർത്തി പിടിച്ച് നടക്കണ്ട. ഫമൻ നഖദഹു ബിസഖാവത്തി നഫ്സിൻ ബൂരിക ലഹു ഫീഹി, അമിതമായ ആർത്തിയൊന്നുമില്ലാതെ വല്ലവരും നിനക്ക് നീ ആരോടും ആവശ്യപ്പെടാതൊക്കെ മനസ്സ് അറിഞ്ഞ് നിനക്ക് വല്ലതൊക്കെ തന്നോ, എന്നാ അതിൽ ബറക്കത്തുണ്ടാവും. ഒമൻ നഖദഹു ബിശറാഫി നഫ്സിൻ ലം യുബാറക ലഹു ഫീഹി, എപ്പോഴും ഇങ്ങനെ കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ച് ദൂരെ മൂത്തുകൊണ്ട് പണത്തിന്റെ പിന്നാലെ നടന്ന ആളുകളോട് യാചിച്ച് യാചിച്ച് നൽകപ്പെട്ട് കഴിഞ്ഞാൽ ബറക്കത്തുണ്ടാവൂല ഹക്കീമേ, ബറക്കത്തുണ്ടാവൂല. ഏതുപോലെ തിന്നുന്നു തിന്നുന്നു ഭക്ഷിക്കുന്നു പക്ഷേ വയറ് നിറയണില്ല, തിന്നുന്തോറും വിശപ്പ് കൂടുകയാണ് വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം, അങ്ങനെ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടണ്ട. താഴ്ന്ന കൈയിനേക്കാൾ ഉത്തമം മുകളിലുള്ള കൈയാണ്, കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയേക്കാൾ ഉത്തമം. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യവുമായി അങ്ങയെ നിയോഗിച്ച റബ്ബിനെ തന്നെയാണ് സത്യം, ലഅർസഉ ഹദൻ ബഅദക ശൈഅൻ ഹത്താ ഉഫാരിഖ ദുനിയാ, ഇനി നിങ്ങൾക്ക് ശേഷം പ്രവാചകരെ ഒരാളുടെ മുമ്പിലും ഞാൻ യാചിക്കൂല, ഈ മരണം വരെ ഒരാളുടെ മുമ്പിൽ ഞാനൊരാവശ്യം പറഞ്ഞ് ചെന്ന് യാചിക്കുകയില്ല എന്ന് മഹാനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു തആല അന്ന് പ്രതിജ്ഞ എടുത്തുവെന്നും പിൽക്കാലഘട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ ചരിത്രം മുഴുവനും അർഹതപ്പെട്ടതുകൊണ്ട് ചെന്നപ്പോൾ പോലും വാങ്ങാതെ അദ്ദേഹം വളരെ ഒരു സംയമനം പാലിച്ചു എന്നുമൊക്കെയാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് പഠിച്ച സഹാബികൾ അത് കേട്ട മാത്രയിൽ അവർ ആ രൂപത്തിലുള്ള ജീവിതത്തിലേക്ക് കടന്നു. അത് മനസ്സിലാക്കിയ സഹാബിമാർ തങ്ങളുടെ മക്കളോടും ആ കാര്യം പറഞ്ഞു. കഴിഞ്ഞ തലമുറയേക്കാൾ ഇന്നിന്റെ തലമുറക്ക് ദുര കൂടുതലാണ്, ഇന്നത്തെ തലമുറയേക്കാൾ ഇനി വരും തലമുറക്ക് ദുര മൂത്തു തുടങ്ങും. അതോറപ്പാണ് നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ആ യാഥാർത്ഥ്യം മനസ്സിലാവും. നമ്മുടെ കഴിഞ്ഞ തലമുറക്കുണ്ടായിരുന്നതിനേക്കാൾ ആർത്തി ഇന്ന് നമ്മുടെ തലമുറക്കാണ്. ഇനി നമുക്കുണ്ടാകുന്ന ചിന്താഗതിയേക്കാൾ അപ്പുറം സൗകര്യങ്ങൾ ജീവിതത്തിൽ പോരാ പോരാ ധാരാളമായി വാരിക്കൂട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ മക്കളുടെ തലമുറ വളർന്നു വരിക. അതങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് വളർന്നു വരിക. അതിനെ തടയിടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീൻ പഠിച്ച മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തന്റെ മകനെ വിളിച്ചുകൊണ്ട് ഒരു പറഞ്ഞൊരു ഉപദേശമുണ്ട്. യാ ബുനയ്യ ഇന്നക ലൻ തൽഖാ അഹദൻ ഹുവ അഫ്സഹു ഹുവ അൻസഹു ലക മിന്നി, ഇതെല്ലാ ഉപ്പമാരും മക്കളോട് പറയേണ്ടതും മക്കൾ മനസ്സിലാക്കേണ്ടതുമാണ്. എന്താ പറഞ്ഞതിന്റെ വാചകം? ഉപദേശം കൊടുത്തിട്ടില്ല, ഉപദേശം കൊടുക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞ ആമുഖം കേട്ടോളൂ. ബാപ്പ മകനോട് കൊടുക്കുന്ന ഉപദേശത്തിന്റെ ആമുഖമായി ഇപ്പൊ കേട്ടത്. യാ ബുനയ്യ എന്റെ കുഞ്ഞുമോനെ, ഇന്നക്കാ നിശ്ചയമായും നീ ലൻ തൽഖാ അഹദൻ, ഒരാളെയും ഈ ഭൂമിയിൽ നിനക്ക് കണ്ടെത്താൻ കഴിയൂല കേട്ടോ. എങ്ങനെയുള്ള നിലക്ക്? ഹുവ അൻസഹു ലക മിന്നി, നിന്റെ കാര്യത്തിൽ ഏറ്റവും ഗുണകാംക്ഷയുള്ള ഒരാള് ഈ ബാപ്പനെ പോലെ ഒരാൾ നിനക്ക് കാണാൻ കഴിയൂല. ഇനി ഞാൻ പറയണ ഇത് കേൾക്കുന്നർത്ഥം ണ്ടോ? മക്കളോട് ഉപദേശം കൊടുക്കുമ്പോ ആ ബാപ്പ പറഞ്ഞ വാചകം നോക്കൂ, നിങ്ങൾ എത്ര അർത്ഥവത്താണ്. ഇന്ന് സമൂഹത്തിൽ കുട്ടികൾ വിചാരിക്കാണ് ബാപ്പാക്കുമ്മാക്കുന്നോട് സ്നേഹമല്ല, പുറത്തുള്ളവർക്ക് എന്നോട് സ്നേഹം. അങ്ങനെയല്ലേ നമ്മുടെ കുട്ടികൾ ചതിക്കുഴികളിൽ വീഴുന്നത്? അങ്ങനെയല്ലേ വീട്ടിൽ നിന്ന് പലപ്പോഴും ഒളിച്ചോടുന്നത്? അങ്ങനെയല്ലേ പലരുടെയും കൂടെ ഇറങ്ങിപ്പോകുന്നത്? രക്ഷിതാക്കൾക്ക് കഴിയണമെന്ന് എന്റെ മക്കളോട് ഏറ്റവും ഗുണകാംക്ഷ എനിക്കാണ്, എന്റെ ഭാര്യക്കാണ്, അഥവാ മാതാപിതാക്കൾക്കാണെന്ന് മക്കളെ ബോധ്യപ്പെടുത്താനും അത് ബോധ്യപ്പെടാൻ ഉതകുന്ന നിലക്കുള്ള ഒരു മാനസിക തലങ്ങളിലേക്ക് മക്കൾ വളരുകയും വേണം. എന്നോടേതായാലും എന്റെ ബാപ്പന്റെ ഉമ്മന്റെ അത്ര ഗുണകാംക്ഷ ഉള്ളവരാരും ഉണ്ടാവില്ല. അത് ചിന്തിക്കാനുള്ള കഴിവ് മക്കൾക്ക് വേണം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കാതിരുന്ന എന്നോട് സ്നേഹമില്ല എന്നിട്ടാണ് തോന്നും മക്കൾക്ക്. അതുകൊണ്ടാണ് ഈ ബാപ്പ എത്രയോ സംവത്സരങ്ങൾക്ക് മുമ്പല്ലേ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു മോനോട് പറയാണ്, യാ ബുനയ്യ കുഞ്ഞുമോനെ, ഇന്നക ലൻ തൽഖാനി, കാണില്ല കേട്ടോ അഹദൻ, ഒരാളെയും നിനക്ക് കാണാൻ കഴിയൂല. ഹുവാൻ സഹുലക മിന്നി, നിന്റെ കാര്യത്തിൽ നിനക്ക് ഗുണം വരണമെന്ന് ഏറ്റവും പ്രതീക്ഷിക്കുന്ന ഒരാള് എന്നേക്കാള് നിന്റെ ഉമ്മയേക്കാൾ ഒരാൾ നിനക്ക് കാണാൻ കഴിയൂല. അത് പറഞ്ഞിട്ട് അന്യാ ഉപദേശം കൊടുക്കുന്നത്, മോനെ ഇയ്യാക വത്തമഴ്, ഈ ദുര നീ അവസാനിപ്പിക്കണം.
കിട്ടിയതൊന്നും പോരാ, ഉള്ള സൗകര്യമൊന്നും പോരാ, ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ആ ദുരയുണ്ടല്ല, ദുരമൂത്തിട്ട് അതിനുവേണ്ടിയുള്ള അത്യാർത്ഥി ഉണ്ടല്ലോ, അത് മോനെ സൂക്ഷിക്കണം. അത് കൺമുമ്പിൽ കാണുന്ന ദാരിദ്ര്യമാണത്, കൺമുമ്പിൽ ഹാളിറായ ദാരിദ്ര്യമാണത്, അത് ദാരിദ്ര്യത്തിന്റെ ലക്ഷണമാണ്. ഉണ്ടാവാൻ പാടില്ല നമുക്ക്. നമ്മുടെ മുഖത്തെപ്പോഴും സമ്പന്നത ഐശ്വര്യത കളിയാടണം, മറ്റൊരു ദാരിദ്ര്യത്തിന്റെ അടയാളമാണ്. ഉള്ളതിൽ തൃപ്തിപ്പെടണം മോനെ, അതാണ് സമ്പന്നത, അതാണ് ധന്യത, അതാണ് ധന്യത. നമുക്ക് കിട്ടിയത് തന്നെ ധാരാളമാണ്. അല്ലാ, എത്രയാണ് നീ നൽകിയത്? ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത എത്രയോ ആളുകൾ. അതെ, അതുകൊണ്ടല്ലേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻനുറു ഇലാ മൻ അസ്ഫല മിൻകും വലാ തൻനുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. റവാഹു മുസ്ലിം റഹിമഹുല്ലാ. ഉൻനുറു, നിങ്ങൾ നോക്കണേ, ഇലാ മൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാണ് താഴെയുള്ളവരിലേക്ക് നോക്കണേ. നിങ്ങളുടെ അത്രയൊന്നും സൗകര്യങ്ങളില്ല, നിങ്ങളുടെ അത്ര ആരോഗ്യമില്ല, നിങ്ങളുടെ പോലെയുള്ള ദുനിയാവിലുള്ള സുഖങ്ങളൊന്നും നൽകപ്പെട്ടിട്ടില്ല. ധാരാളം ആളുകൾ ചുറ്റുഭാഗത്തേക്ക് നോക്കാൻ കണ്ണടച്ചിരിക്കരുത്, നോക്കാൻ തയ്യാറായാൽ കാണും, നോക്കാൻ തയ്യാറായാൽ കാണും, ധാരാളം കാണും, പക്ഷേ നോക്കാൻ കഴിയണം. നീ നോക്ക്, നിങ്ങളുടെ മീതയുള്ള സൗകര്യം നൽകപ്പെട്ടവരിലേക്ക് നിങ്ങൾ നോക്കിപ്പോകരുത്, അപ്പോഴാ ഈ നിരാശക്കെ വരുന്നത്. അങ്ങനെ തന്നേക്കാൾ സൗകര്യം കുറഞ്ഞവരിലേക്ക് നോക്കിയിട്ട് നിന്നേക്കാൾ സൗകര്യം കൂടുതലുള്ളവരിലേക്ക് നീ നോക്കാതെ ഇരുന്നാൽ ഫഹുവ അജ്ദറോ, അതാണ് ഏറ്റവും അർഹമാക്കി തീർക്കുക. അല്ലാ തസ്ദറൂ നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ള നിഅമത്ത് നിസ്സാരമാണെന്ന് തോന്നാതിരിക്കുക. അപ്പോഴാണ് പടച്ചോനെ, എത്രയാ എനിക്ക് കിട്ടിയത്, എത്രയാ എനിക്ക് കിട്ടിയത്,